ഹലോ ഫ്രണ്ട്സ്, ഈ മൈക്രോ ഓവൻ വെച്ച് കഴിഞ്ഞാൽ സ്റ്റാർട്ട് ആവുന്നില്ല. വേണ്ട, ഇത് ഏതോ ഒരു 10 സെക്കൻഡ് അടിച്ച് സ്റ്റാർട്ടാക്കിയാൽ ചിലപ്പോൾ കുറച്ച് നേരം സ്റ്റാർട്ടാവും, പിന്നെ ഓഫായി പോകും. അപ്പോൾ ഇതിൻ്റെ നമുക്ക് എന്താണ് പ്രോബ്ലം എന്ന് കണ്ടുപിടിക്കാം. ഞാനിപ്പോൾ ഇതിൻ്റെ കപ്പാസിറ്റർ, ഡയോഡ് ഇതെല്ലാം ചെക്ക് ചെയ്ത് വലിയ കംപ്ലൈൻറ്റ് കാണുന്നില്ല. ഇതിനിപ്പോൾ ഒരു കപ്പാസിറ്റർ ചെറുത് കുറച്ച് വീർത്ത് നിൽക്കുന്നുണ്ട്, അതൊന്ന് ചെക്ക് ചെയ്ത് നോക്കണം. അപ്പോൾ ഗായ്സ്, നമ്മൾ കപ്പാസിറ്റർ അത് മാറ്റി 1000 EF 25 വാട്ടിൻ്റെ നമുക്ക് സ്റ്റാർട്ട് ചെയ്ത് നോക്കാം എന്താണെന്ന് അവസ്ഥ. സ്റ്റാർട്ട്, അതെ, 30 മിനിറ്റ് നമ്മളിപ്പോൾ വർക്ക് ചെയ്യുന്നുണ്ട്, 30 സെക്കൻഡ് ഇപ്പോൾ വർക്ക് ചെയ്യുന്നുണ്ട്. ഇനി ഒന്ന് ഓഫ് ചെയ്തിട്ട് വേറെ വെച്ച് നോക്കാം. 10 സെക്കൻഡ് സ്റ്റാർട്ട്. നമ്മുടെ മൈക്രോ ഓവൻ അൽഹംദുലില്ലാ ഗുഡ് ആയിട്ടുണ്ട്. ഒരു മിനിറ്റ്, 10 മിനിറ്റ്. അപ്പോൾ എല്ലാം സ്റ്റാർട്ട് ഓക്കെയാണ്. ഇത് നിസ്സാരം ഒരു പ്രോബ്ലം ഉണ്ടായുള്ളൂ. ഒരു കപ്പാസിറ്റർ, ചെറിയൊരു കപ്പാസിറ്ററിൻ്റെ പ്രോബ്ലം ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ആർക്കും ഇത് മനസ്സിലാക്കി ചെയ്യാവുന്നതുള്ളൂ. ഓക്കെ.